ക്രിസ്റ്റഫർ നോളന്റെ 2014 ഇന്റർസ്റ്റെല്ലർ എന്ന പടത്തിൽ ഒരു ഹിഡൻ ഡീറ്റെയിൽ ഉണ്ട്. അതിന്റെ BGM-ൽ പടത്തിൽ ആ ടീം മുഴുവനായിട്ട് മില്ലേഴ്സ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഒരു പ്ലാനറ്റിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ചൊരു ടിക്കിംഗ് സൗണ്ട് നമുക്ക് കേൾക്കാം. ഈ ടിക്കിംഗ് സൗണ്ട് പടത്തിൽ കാണിക്കുന്നത് ഓരോ 1.25 സെക്കൻഡ്സിൽ വെച്ചാണ്. അപ്പൊ ഈ സിനിമയിൽ തന്നെ പറയുന്നുണ്ട് ആ ഒരു പ്ലാനറ്റിൽ വെച്ചിട്ടുള്ള ഓരോ മണിക്കൂറും എർത്തിലെ 7 വർഷങ്ങൾക്ക് ഈക്വൽ ആണെന്നുള്ളത്. അപ്പൊ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു പ്ലാനറ്റിൽ വെച്ച് നമ്മൾ ഈ കേൾക്കുന്ന ഓരോ ടിക്കിംഗ് സൗണ്ടും ഭൂമിയിലെ ഓരോ ദിവസമാണ്. ഇങ്ങനെ BGM-ൽ അടക്കം ഒരു ഹിഡൻ ഡീറ്റെയിൽ. നോളൻ സുമ്മാവാ.